साक्षात् परब्रह्म तस्मै श्री गुरवे कामक्रोधादिव्यदोषमपस्तु रामनामाक्षरावलगणे हृदयं निषिञ्चन् यस्मादनुग्रहपथेन इवं निवेश नीलगन्धगुरुदेव स्मरामि विग्रहे रामचन्द्रस्य विजयीभूतचेतसाम् अहं ब्रह्मेति वेदान्त तत्त्वबोधस्वरूपिणि विभूतिमात्रदायिनि सर्वानुग्रहदायिनि श्रीनीलकण्ठशिष्याय सत्यानन्दायिनि ഭഗവത് പാതാരവിന്ദങ്ങളിൽ മഹാഗണപതി തുടങ്ങി എല്ലാ ഈശ്വര സാക്ഷാത്കാരത്തിൻ്റെയും മുന്നിൽ ഞാൻ എന്നെ തന്നെ സമർപ്പിച്ചുകൊണ്ട് ഈ സംരംഭത്തിന് എല്ലാ ഭാവുകങ്ങളും ഏകാൻ വീണ്ടും പ്രാർത്ഥിക്കുകയാണ്. ഇന്ന് ശ്രീരാമനവമി പ്രമാണിച്ചുള്ള രഥയാത്രയാണ്. കൊല്ലൂർ മൂകാംബിക ദേവി ക്ഷേത്രത്തിൽ നിന്ന് കൊളുത്തിയ ദീപം അണയാതെ ഇവിടെ ഇതിനകത്ത് പൂജ ചെയ്ത് ഒരു ക്ഷേത്രം പോലെ തന്നെ പടിയുണ്ട്, കൊടിമരമുണ്ട്, മണിയുണ്ട്, പഞ്ചവർഗ്ഗങ്ങളുണ്ട്. കൂടാതെ എല്ലാ പ്രധാനപ്പെട്ട പല വിഭാഗത്തിലുള്ള ഗുരുക്കന്മാരായിട്ടുണ്ട്. ചട്ടമ്പി സ്വാമിയുണ്ട്, ശ്രീനാരായണ ഗുരുദേവനുണ്ട്, ശിവാജി മഹാരാജിൻ്റെ ഗുരുദേവനായ സമർത്ഥ രാമദാസുണ്ട്, ജ്ഞാനേശ്വരി മഹാരാജുണ്ട്, ഗജാനൻ മഹാരാജുണ്ട്, ശ്രീ സായിബാബ, ഇങ്ങനെ വിവേകാനന്ദ സ്വാമി, ശ്രീ നീലകണ്ഠ ഗുരുപാദരും എൻ്റെ ഗുരുനാഥനായ ഗുരു സ്വാമി സത്യാനന്ദ സരസ്വതി പ്രസാദങ്ങളുടെയും വിഗ്രഹങ്ങൾ, ഛായാചിത്രങ്ങൾ, കൂടാതെ രാമസീത ആഞ്ജനേയ വിഗ്രഹം നിത്യപൂജ നടത്തി വിഗ്രഹമാണ്. കൂടാതെ അതൊരു ക്ഷേത്രത്തിലുള്ള എല്ലാ സൗകര്യങ്ങളും ഒരു മാതൃകാരൂപമായിട്ട് കൊടിമരം തുറന്ന് വഴി വരെ അതിലുണ്ടാക്കിയിട്ടുണ്ട്. അവിടെ നിന്നാണ് നിങ്ങളെ കാണാനായിട്ട് ഇവിടെ എത്തിയിരിക്കുന്നത്. ഒരു ഈശ്വര സാക്ഷാത്കാരമാണ് ഇവിടെ. ഞാൻ അതിലെ ഒരു സാരഥിയെന്നോണം ആണ് ഇവിടെ എത്തിയത്. പക്ഷേ ഭഗവാൻ ഇവിടെ എഴുന്നള്ളിയിരിക്കുകയാണ്. മൂകാംബികയിൽ പോയി ദേവിയെ കാണാൻ കഴിയാത്തവർക്ക് ഇത് കാണാം. അയോധ്യയിൽ നന്ദിഗ്രാമത്തിൽ വെച്ച് പൂജിച്ച് അവിടെ നിന്ന് കൊണ്ടുവന്ന ശ്രീരാമ പാദുകങ്ങൾ അതിലുണ്ട്. അവിടെ നിന്ന് ശ്രീലങ്കയിൽ നിന്ന് അവിടെ സീത എന്ന സ്ഥലത്ത് കൊണ്ടുപോയി പൂജിച്ചു കൊണ്ടുപോകുന്ന ചൂടാമണിയുണ്ട്. ഇതെല്ലാം ചേർന്ന ഒരു ക്ഷേത്ര സന്നിധാനമാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. ഇവിടെ നമ്മൾ ഒരു മഹാസംഗമമാണ് കാണുന്നത്. ഇവിടെയുള്ള പ്രതിഷ്ഠകളും പൂജകളും ഒക്കെ കണ്ട് ആനന്ദിക്കുന്നതിന് വേണ്ടി എല്ലാ ഭാഗത്തും എത്തിക്കഴിഞ്ഞ് ശ്രീരാമനും സർവ ഗുരുക്കന്മാരും പരിവാരങ്ങളോടുകൂടി ഇവിടെ എത്തിയിരിക്കുകയാണ്. ഇതൊരു സാക്ഷാത്കാരത്തിൻ്റെ പ്രതീകമാണ്. അതിനു വേണ്ടിയാണ് നമ്മൾ ഇതൊരു അർച്ചന തുടങ്ങിയത്. ഇത് ഒരു തുടക്കമാണ്. അപ്പോൾ ഇത്രയും വിളക്കുകൾ മാത്രം വയ്ക്കുന്നതിനല്ല, മറിച്ച് ആയിരക്കണക്കിന് വിളക്കുകൾ വെച്ച് 1000 കോടി അർച്ചന ചെയ്യാൻ ഉള്ള മഹാദാഹത്തോടും ആഗ്രഹത്തോടും കൂടിയാണ് ഞാൻ ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. ഇത് ഒരു തുടക്കമെന്നോണം നിങ്ങൾ കരുതിയാൽ മതി. ഇവിടെ നിറച്ച് വിളക്ക് വയ്ക്കുകയാണ്. അതിനാവശ്യമായ വിളക്കുകൾ, അതിനാവശ്യമായ പുസ്തകങ്ങൾ, അതിനാവശ്യമായ മനസ്സ്, ഇതൊക്കെ നിങ്ങൾക്കുണ്ടാകുവാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രാർത്ഥനയുടെ റോഡിനപ്പുറത്തും ഇവിടെയും 2 ദേവസ്ഥാനങ്ങളാണ്. ഒന്ന് നിങ്ങളെ കാണാനായിട്ട് നാട് മുഴുവൻ ചുറ്റിത്തിരിഞ്ഞ് ഓടിയെത്തിയതാണ്. ഒരു കാര്യം ഓർമ്മിക്കണം, ഇവിടെ ഒരു വിളക്ക് വെച്ചാൽ
അത് അണയാതിരിക്കാൻ എത്രമാത്രം ശ്രദ്ധിക്കണം. 25 വർഷമായിട്ട് മൂകാംബിയിൽ നിന്ന് കൊളുത്തിയ വിളക്കുകൾ അണയാതെ ആശ്രമങ്ങൾ തിരുവനന്തപുരത്തും ജില്ലയിൽ ഒക്കെ സൂക്ഷിക്കുകയും തമിഴ്നാട്, കർണാടക, കേരള, അതുകൂടാതെ മഹാരാഷ്ട്രയിൽ 5-ാമത്തെ വർഷമാണ്. അത് എല്ലാം കൂടെ ചേർത്ത് 25 വർഷം അങ്ങനെ ദേവിയുടെ നടയിലെ വിളക്ക് ലക്ഷക്കണക്കിന് ആളുകളുടെ മുന്നിൽ കൂടെ കൊണ്ടുവന്ന ആശീർവാദങ്ങൾ നൽകിക്കൊണ്ട് വരുന്ന ഒരു പാരമ്പര്യമാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. ഇത്തവണ ഒരു കാര്യം ഞാൻ തീർച്ചയായും എല്ലായിടത്തും ഈ ട്രാഫിക്കിൻ്റെയും റോഡിലൊക്കെ മോശമാണ്. അവിടെയൊക്കെ ഈ രസവും കൊണ്ട് പോകുന്നത് വളരെ അതാണ് പാട്ട് പോലും ഉറപ്പിക്കാത്തത്. കാരണം അത് ട്രാഫിക്കിന് തടസ്സമാകും, പോലീസുകാരെ അനുവദിക്കുകയില്ല, അതിന് ലൈസൻസ് വരികയില്ല, പെർമിറ്റുള്ള ഇത് വേണം. എന്നാൽ ഇതൊക്കെ ചെറിയ തോതിൽ ഒരുപാട് വണ്ടി കൊണ്ടുവരില്ല, അത് മാത്രമേ വരൂ എന്നൊക്കെ പറഞ്ഞാണ്, അത്യാവശ്യത്തിനുള്ള അളവുമൊക്കെ പറഞ്ഞാണ് ഇത് ഞാൻ നിങ്ങളെ മുന്നിൽ കൊണ്ടുവരുന്നത്. അപ്പോൾ കൊണ്ടുവരുമ്പോൾ ഇവിടെ വന്ന് ഒരു പ്രശ്നവും ചെയ്ത് ഒരു മാലയും വിട്ട് കുറെ ഇഡ്ഡലിയോ കാപ്പിയോ ചോറോ ഒക്കെ തന്നു വിട്ടാൽ വേണ്ടിയിട്ടല്ല. ഇവിടെ എത്ര ആളുകളുണ്ട് എന്നുള്ളതല്ല, ഓരോ ആളുകൾ ഒരുമിച്ചിരുന്ന് അർച്ചന ചെയ്ത് പൂജ ലക്ഷം ആളുകളൊന്നുമില്ല. കുരുക്ഷേത്രത്തിൽ ഭഗവാൻ ശ്രീകൃഷ്ണന്റെ കൂടെ 5 പേരേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ കുരുക്ഷേത്രം സൃഷ്ടിക്കാൻ 5 പേർക്ക് കഴിയുമെങ്കിൽ നിങ്ങൾ ഇത്രയും പേര് വിചാരിച്ചാൽ എന്തെല്ലാം ചെയ്യാൻ കഴിയുകയില്ല. ഞാൻ തിരുവനന്തപുരത്ത് നിന്ന് തുടങ്ങിയ ഒരു രസമാണ്. അവിടെ അയൽവക്കത്തുള്ളവരുടെ അടുത്ത ഒരു 2 ഗ്രാമത്തിൽ നിന്ന് രാമന്റെ പടം തോളിലെടുത്തുകൊണ്ടുവന്ന് അത് അഭിഷേകം ചെയ്ത് കൊണ്ടുപോകുന്നത്. ഇന്ന് ലക്ഷക്കണക്കിന് ആളുകൾ ഇപ്പം ഞാനിവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ മറ്റേ രസം ഇന്ന് എറണാകുളത്തെത്തിയിരിക്കുകയാണ് മൂകാംബികയിൽ. അപ്പോൾ ഇങ്ങനെ ജനലക്ഷങ്ങളുടെ ഇടയിൽ കൂടെ ഇത് കൊണ്ടു നടക്കുകയാണ്. കാരണം എന്തിനാണ്? ഇത് ഏതെങ്കിലും 10 പേര് ഓരോ സ്ഥലത്തുമുണ്ടായാൽ നമുക്ക് അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ പറ്റും. അതിനുവേണ്ടിയാണ് ഞാൻ തന്നെ വലിയ രസവുമായിട്ടുള്ള വന്നപ്പോഴത്തേക്ക് ഇവിടെ ഒന്നും ആയിട്ടില്ല. ആ ക്ഷേത്രത്തിന്റെ അവിടെ ഉച്ചയ്ക്ക് ഭക്ഷണം എവിടുന്നോ ഭക്ഷണം കിട്ടിയതിൻ്റെ പിന്നെ സ്ഥലം മാറിപ്പോയത് ഒരുപാട് കെട്ടിടങ്ങളൊക്കെ. അങ്ങനെ ഉള്ളിടത്ത് ഇത്രയും സുന്ദരമായ ക്ഷേത്രങ്ങളും അതിൻ്റെ നിത്യപൂജകളും ഒക്കെ ചെയ്ത് വളരെ സന്തോഷമുണ്ട്. പൂർണ്ണകുംഭം തുടങ്ങിയ അവസരത്ത് ഈശ്വരനാമം പറഞ്ഞുകൊണ്ട് കഴിഞ്ഞ വന്നപ്പോഴത്തേക്ക് ഞാനൊന്ന് പിടിച്ചിട്ടില്ലേ, അങ്ങനെ തന്നെ അതാണ് മിടുക്കിയാണ്. ഇപ്പം മിടുക്കുന്ന ഒരു സീരിയലുണ്ട്. അപ്പോൾ ഇതാണ് യഥാർത്ഥത്തിൽ. അപ്പോൾ അതേമാതിരി നിങ്ങൾ ഇതൊക്കെ പറഞ്ഞ് പഠിക്കാൻ കഴിഞ്ഞ വന്നപ്പോൾ പറഞ്ഞിട്ട് ഈ മാറ്റം ഉണ്ടായി. എനിക്ക് വളരെ സന്തോഷമുണ്ട്. അപ്പോൾ ഈ പൂജ ചെയ്യുമ്പോഴത്തേക്ക് പാദപൂജ ആണ് ചെയ്യുക. പാദപൂജ ചെയ്യുമ്പോൾ അപ്പോൾ വളരെ ഇപ്പോൾ ഇതായി കാണുകയല്ല വരുന്നത്. നടന്ന് തളർന്ന് ക്ഷീണിച്ച് ഈശ്വരനാമം പറഞ്ഞ് നാവിൽ വെള്ളമില്ലാതെ അങ്ങനെ വരുമ്പോൾ ആ ഈശ്വരത്വത്തിനെ സ്വീകരിക്കാൻ കാലിൽ വെള്ളം എടുത്തപ്പോഴും കാലിൻ്റെ ഉച്ചൂടെ കഴിയാനായിട്ട് അവർ പറഞ്ഞില്ല. അവരുടെ നിർദ്ദേശങ്ങളൊക്കെ അങ്ങോട്ട് കൊടുത്തു. അപ്പോൾ ആ കാൽ പൂജിക്കുമ്പോഴത്തേക്ക് മുഖത്തിനെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ആവശ്യമില്ല. പാദപൂജയാണ്. ഒരാളിനെ താങ്ങി നിൽക്കുന്ന ആരാണ്? പാദമാണ്. ആ പാദത്തിനെ പൂജിക്കുമ്പോൾ മുഖത്തിനെ വിട്ടേക്കുക. പാദം ആരാണ്? ശൂദ്രനാണ്. മുഖം ബ്രാഹ്മണനാണ്. അപ്പോൾ മുഖത്തിനെ എല്ലാത്തിനും പൂജിക്കുന്നത് പാദമാണ്. നമ്മൾ അടിസ്ഥാനമാണ് ഇവിടെ കിട്ടുന്നത്, അല്ലാതെ പിന്നെ കലശം വയ്ക്കാറില്ല ആദ്യം. അതുപോലെ പാദപൂജ ചെയ്യുമ്പോൾ പാദത്തിനെ പൂജിച്ച് അതെല്ലാം കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ ഒരു തൊട്ടാലുണ്ട്. എന്നിട്ട് അക്ഷരം വരിക. അതിനുശേഷം ഇതിൻ്റെ ഷാള് പുതയ്ക്കുക. അതിൻ്റെ പുറത്ത് മാലയിടുക. അപ്പോൾ ഷാള് പുതയ്ക്ക് നിന്നു അതിന് വേണ്ടി മാലയിട്ടാൽ അതിനൊരു രീതിയാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഇതുകൊണ്ട് മുന്നോട്ട് വരാം. ഇപ്പം ഇന്ന് ഒരാൾ പറഞ്ഞത് ഇതൊക്കെ എല്ലാവർക്കും ഇത് പറയാം, ഒരു കുഴപ്പമില്ല. അത് ഒരാൾ പറഞ്ഞതുപോലെ തന്നെ എല്ലാവരും പറയാം. ഇപ്പം ഞാൻ പറയാൻ അനുവാദത്തോടെ കടലാസ് നോക്കി വായിച്ചാൽ ഒരു കുഴപ്പമില്ല. കാരണം എല്ലാവരും അറിയുന്നത് എനിക്ക് തന്നെ ഇപ്പോൾ ഒരുപാട് കാര്യങ്ങൾ മറന്നുപോയി. എല്ലാ കാര്യവും ഓർത്തിരിക്കുന്നൊന്നുമില്ല. കാരണം പുതിയ കാര്യം വരുമ്പോൾ പഴയ കാര്യത്തിൽ നോക്കുക, അല്ലെങ്കിൽ മൊബൈലിൽ ഡിലീറ്റ് ചെയ്യുന്നത് പോലെ. അതുകൊണ്ട് ഇതിൽ പുസ്തകം ഒരു കടലാസിൽ എഴുതി വെച്ച് വായിക്കാൻ ആരും വരുമ്പോഴും വായിച്ചു പറഞ്ഞാൽ അറിഞ്ഞൂടെ ഇന്നലെ ചോദിക്കും. അടുത്ത മാസം കൊണ്ട് തന്നെയാണ് എഴുതി വെച്ച് വായിക്കുന്നത്.
ഒരു കുഴപ്പമില്ല. ഇപ്പൊ അർച്ചന ചെയ്യുമ്പോഴത്തേക്ക് കാണാതെ പറയുന്നവരുണ്ട്, കാണാതെ പറയുന്നത്, പക്ഷെ കണ്ട് പറയുമ്പോൾ അത് കണ്ട് തെറ്റുകൂടാതെ പറയാൻ ശ്രമിക്കാം. അബദ്ധത്തിൽ ഒരു തെറ്റ് വന്നാൽ ഉടനെ തെറ്റിയൊന്നുമില്ല. പറയുന്നതാണ് എല്ലാം ക്ഷമിച്ച് എന്നെ അനുഗ്രഹിക്കുമാറാകണമെങ്കിൽ. തെറ്റ് അക്ഷരത്തെറ്റുണ്ടെങ്കിൽ, മതത്തിന്റെ തെറ്റുണ്ടെങ്കിൽ, സങ്കല്പത്തിന്റെ തെറ്റുണ്ടെങ്കിൽ, ഉച്ചാരണത്തിന്റെ സൗന്ദര്യം കുറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ എല്ലാ കുറവുകളും എനിക്ക് ക്ഷമിച്ച് എന്നെ അനുഗ്രഹിക്കണമെന്നേ എന്ന് പ്രാർത്ഥിക്കുന്നതുകൊണ്ടാണ്, തെറ്റുള്ളതുകൊണ്ടാണ്. അപ്പോൾ സകല തെറ്റുമെന്ന് നിങ്ങൾ പേടിക്കുന്നില്ല. തെറ്റ് പറഞ്ഞു പോലെ കഴിയുമ്പോൾ നല്ല സ്പഷ്ടമായിട്ട് നിങ്ങൾക്ക് പറയാൻ കഴിയും. എന്തെങ്കിലും തെറ്റനുഭവം വരികയാണെങ്കിൽ അതിനുള്ള ഭാവം ഞാൻ വാങ്ങിക്കും. ഭാവമൊക്കെ എനിക്കും പുണ്യമൊക്കെ നിങ്ങൾക്കും. ഇതാണ് നമ്മുടെ എഗ്രിമെന്റ്. കുഴപ്പമൊന്നുമില്ല. അല്ല, പുണ്യമൊക്കെ സ്വാമിക്കും ഭാവമൊക്കെ നിങ്ങൾക്ക് ഒരിക്കലുമില്ല. ഇത് വരുന്ന കുറവോ തെറ്റോ എന്തോ ഉണ്ടെങ്കിൽ എന്തൊക്കെ പാവമാണ് ചിട്ടയാണോ അതൊക്കെ സഹിക്കാൻ ഞാൻ തയ്യാറുണ്ട്. അത് ശരീരത്തിൽ തന്നെ ഒരു ചുമ്മാട് വെച്ചിട്ടുണ്ട്. ആരും വന്നാൽ താങ്ങാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ അതുകൊണ്ട് ആരും ഭയപ്പെടരുത്. പിന്നെ ശ്രദ്ധാവാന്റെ ഹൃദയ ജ്ഞാനം, അതായത് എന്താണ് ഗുരുത്വം, അതായത് നഷ്ടപ്പെടാത്ത കർമ്മബോധം നഷ്ടപ്പെടാത്ത ശ്രദ്ധയാണ് ഗുരുത്വം. താഴ്ത്തോട്ട് തൊഴുന്നതിലോ പാത പൂജ ചെയ്യുന്നതിലുമല്ല. പിന്നെ എന്താണ് കർമ്മബോധം നഷ്ടപ്പെടാത്ത ശ്രദ്ധയാണ് ഗുരുത്വം. അർച്ചന ചെയ്യുമ്പോൾ മുടിയിൽ തീർത്തരുത്, തുണിയിൽ തീർത്തരുത്, വിളക്കണന്ന് പോയത്. പിന്നെ നമ്മൾ അവ എന്തെങ്കിലും വന്നതിനെ പേടിക്കുകയും ചെയ്യരുത്. അത് നമ്മുടെ ശ്രദ്ധ കുറവുകൊണ്ടാണ്. അടുത്ത വന്ന ശ്രദ്ധയോടുകൂടി ചെയ്തോളാം എന്നുള്ള ഈശ്വരൻ ഒരിക്കലും രക്ഷിക്കുകയില്ല. ഈശ്വരൻ രക്ഷിക്കുകയില്ല. ഗുരു ഒരിക്കലും ശമിക്കുകയില്ല. ശമിക്കുന്ന ആരാണ്? ദേഹുവാണ്. ഗുരു ശമിച്ചാൽ ശാപമോക്ഷം തരും. മതത്തിൽ പിന്നെ അടി കൊടുത്താൽ കുറെ കഴിയുമ്പോൾ അതിനെ തളരി കൊട്ടി തോർത്ത് കേട്ട് മനസ്സിലാക്കുന്നുണ്ട്. നമുക്ക് എന്തൊക്കെ കുറവുണ്ടെങ്കിൽ സർവേശ്വരനായ ജഗദീശ്വരൻ ഏകസ്വരൂപിയായ ഈശ്വരൻ. അതായത് ഈശ്വരൻ എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ വന്നതിനെ അറിവാണ് ഈശ്വരൻ. അമ്മയാണ് എന്നറിയുന്ന, സഹോദരിയാണെന്നറിയുന്ന, ഭാര്യയാണെന്നറിയുന്ന, പുത്രിയാണെന്നറിയുന്ന ആ ബോധം ഈശ്വരത്വത്തിൽ നിന്നാണ് പറയുന്നത്. അപ്പോൾ എല്ലാം സ്ത്രീയല്ലേ എന്ന് വിചാരിക്കുന്നത് അധർമ്മത്തിന്റെ ലാവണത്വവും തന്ത്രത്വവുമാണ്. അതല്ല നമുക്ക് സ്വീകാര്യം. അതുകൊണ്ട് എന്തെങ്കിലും ചെയ്യാൻ വ്യക്തികളുണ്ടായാൽ ഒരിക്കലും പേടിക്കുകയോ ഭയക്കുകയോ ഒന്നും വേണ്ട. ധൈര്യമായിട്ട് പറഞ്ഞ് ചെയ്യുക. ആരെങ്കിലും അങ്ങനെയൊക്കെ പറയാനൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല. ഞങ്ങൾക്ക് ഇങ്ങനെ പറഞ്ഞിരുന്നാലും ഞങ്ങളുടെ പാവമൊക്കെ ഞങ്ങൾ പാട്ട് ചെയ്യുക, ഞങ്ങൾക്ക് പുണ്യം മാത്രം ഞങ്ങൾ എടുക്കാൻ ഗ്യാരണ്ടിയുണ്ട് എന്ന് നിങ്ങൾക്ക് ധൈര്യമായിട്ട് പറയാം. അതുകൊണ്ട് എല്ലാവരെയും പിന്നെ അർച്ചനയ്ക്ക് ഇരിക്കുക. ഇത് പറഞ്ഞിരുന്ന ആ പറഞ്ഞുതരാൻ ആവുമ്പോൾ ശരി. എനിക്ക് 75 വയസ്സാണ്. പിന്നെ കണ്ട പുസ്തകം എന്നെ കൊണ്ടിട്ട് പറയുകയാണ്. അത് നിങ്ങൾ പറയുമെന്ന് അറിയാവുന്നതുകൊണ്ട് ഞാനിത് പറ്റിയ ഒരാളിനെ കൂടെ കൊണ്ടുവന്നിട്ടുണ്ട്. മനോഹരൻ പിന്നെ പറഞ്ഞു കൊടുക്കും. എല്ലാവരും ഇരിക്കുക. എന്നിട്ട് വളരെ സന്തോഷത്തോടുകൂടി പിന്നെ ഇന്ന് ഞായറാഴ്ചയിലെ ആഫീസുകളൊന്നുമില്ല. അഥവാ ഒരു ദിവസത്തേക്ക് കുഴപ്പം വന്നാലും അമ്മ നമ്മളെ എത്തിക്കും. ഇത് ഈ അർച്ചന ചെയ്യുന്നത് ഈ ക്ഷേത്രത്തിന്റെ ശക്തിമത്തായ വളർച്ചയ്ക്ക് വേണ്ടിയിട്ടാണ്. ശക്തി സ്വരൂപിണിയായ ആദിപരാശക്തിയുടെ അർച്ചനയാണ്. ഇന്നിവിടെ വന്നിരിക്കുന്ന അതിഥികള് മൂകാംബികാദേവി, ശ്രീരാമൻ, സീത, ഹനുമാൻജി ഒക്കെ ഉണ്ട്. ഹനുമാൻ അവിടെ തൊഴുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും വലിയ ലോകത്തിലെ ശ്രദ്ധയുള്ള ആള് ഹനുമാനാണ്. അതുകൊണ്ട് ഇതുപറ്റി വാല് മുഴുവൻ ചുറ്റിച്ചിട്ട് എണ്ണ ഒഴിച്ച് തീ കത്തിച്ചിട്ട് ഒരു രോമം വന്നില്ല. കാരണം എന്താണ്? രാമൻ എന്ന് പറയുന്നത് അപ്പൊ രണ്ട് സാധനങ്ങൾ ഒഴിയുമ്പോൾ തീ ഉണ്ടാകും. ആ തീയാണ് രാമൻ. അഗ്നി ബീജം ആണ് രാമൻ. ആ അഗ്നി രാമന്റെ ഹനുമാന്റെ ഉള്ളിൽ ഇരിക്കുമ്പോൾ രാവണൻ എത്ര വാല് ജീവിച്ചാലും ഒരു രോമം പോലും കത്തിയില്ല. ഹനുമാൻ അവിടെ ഇരിക്കുന്ന ആഗ്രഹത്തില് വെറുതെയൊക്കെ ദൂരെ വെച്ചിട്ട് ശ്രീരാമന്റെ അഭിഷേകം ചെയ്യുന്ന ആ തീർത്ഥം കുടിക്കാൻ രണ്ട് കൈയും നീട്ടിക്കൊണ്ടിരിക്കുന്നതാണ്. അതാണ് ശ്രദ്ധ. ആ ശ്രദ്ധ, ആ അനുഗ്രഹം, ആ മേന്മ, ആ അറിവ്, ആ ഉത്സാഹം, ആ ഉറപ്പ്
എല്ലാം ഉറപ്പാണ്. അല്ലാതെ നാം ഈ ആയിപ്പോയത് ധൈര്യമായിട്ട് ഈശ്വരൻ നമ്മളെ മുന്നിലുണ്ട്. ആ ഈശ്വരനെ ദേവിയെ ഇപ്പോ തിരുമേനി പ്രതിഷ്ഠിക്കും. അതായത് ജീവപ്രതിഷ്ഠ ലോകത്തിൽ ഏറ്റവും നല്ല പ്രതിഷ്ഠയാണ്. ശ്രദ്ധിച്ചില്ലെങ്കിൽ അറിഞ്ഞോ, അഥവാ ആ തീ കൊണ്ട് തന്നെ ഒരു നാട് മുഴുവൻ ചൂടാൻ പറ്റും. ആ തീ കൊണ്ട് തന്നെ നമുക്ക് പ്രസാദം ഉണ്ടാക്കാൻ പറ്റും. അഗ്നി ആഴി കത്തിയാൽ ആർക്കും ഗംഗ ചുട്ടതുപോലെയാകും. അഗ്നി സൂക്ഷിച്ചാൽ അതുകൊണ്ട് ദീപാരാധന നടത്താൻ കഴിയും. അങ്ങനെയുള്ള ദേവി ജ്വാലാമുഖിയായിട്ട് ദേവി നിങ്ങളുടെ മുന്നിൽ ഒരു ദീപശിഖയായിട്ട് തിരുമേനി പ്രതിഷ്ഠിക്കും. അവിടെ ഇരുന്നിട്ട് പറയുന്ന നാമം അർത്ഥം ചെയ്യുക. നിങ്ങൾക്കെല്ലാം നന്മ വരട്ടെ. ഈ സമയമുള്ളപ്പോൾ 2 വാക്ക് നേടുവാൻ നാമാവലി. ആ നാമാവലി നിങ്ങളുടെ കയ്യില് പുസ്തകമുണ്ട്. അഥവാ ഇല്ലാത്തവർക്ക് ആർക്കെങ്കിലും പുസ്തകം വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് പുസ്തകം ഞങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. ആർക്കെങ്കിലും വേണമെങ്കിൽ വാങ്ങിക്കാം. ആ പുസ്തകം ഇതിന്റെ സംഘാടകരുടെ ആരെങ്കിലും ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ തരും. കുറച്ചൊരു പുസ്തകം വെച്ചിട്ടുണ്ട്. അതിനകത്ത് വിഷ്ണു സഹസ്രനാമവും ലളിത സഹസ്രനാമവും ഉണ്ട്. ആർക്കെങ്കിലും വേണമെങ്കിൽ വാങ്ങിക്കാം. അതിലൊരു ചെറിയ തിരുത്തുണ്ടെന്ന് പറഞ്ഞാൽ ലളിത സഹസ്രനാമം ചൊല്ലുമ്പോൾ സിന്ദൂരാരുണ വിഗ്രഹം എന്നുള്ളത് ഞങ്ങൾ അതൊന്ന് മാറ്റിയിട്ടുണ്ട്. കാരണം അതൊരു മഹാത്മാവിന്റെ സങ്കല്പമാണ്. ധ്യായേ എന്നുള്ളത് തുടങ്ങിയിട്ടാണ് അത് തുടങ്ങുക. അതായത് അച്ചടി മിസ്റ്റേക്ക് ഒന്നുമല്ല. അത് അദ്ദേഹം അങ്ങ് തിരിച്ചിരിക്കുകയാണ്. ആ പുസ്തകം വേണ്ടി വാങ്ങിച്ചോളൂ. കായേലഹ്രീം ഹസകലഹ്രീം സകലഹ്രീം ഓം ഹ്രീം ലളിതാംബികായേ നമഃ. കായേലഹ്രീം ഹസകലഹ്രീം സകലഹ്രീം ഓം ഹ്രീം ലളിതാംബികായേ നമഃ. കായേലഹ്രീം ഹസകലഹ്രീം സകലഹ്രീം. ഓം ശ്രീമാത്രേ നമഃ. ഓം ശ്രീ മഹാരാജ്ഞേ നമഃ. ഓം ശ്രീമൽ സിംഹാസനേശ്വരീ നമഃ. ഓം ചിദഗ്നികുണ്ഡ സംഭൂതായേ നമഃ. ഓം ദേവകാര്യ സമുദ്യതായേ നമഃ. ഓം ഉജ്ജൽഭാനു സഹസ്രാഭായേ നമഃ. ഓം ചതുർബാഹു സമന്വിതായേ നമഃ. ഓം രാഗസ്വരൂപ വാചാഢ്യായേ നമഃ. ഓം ക്രോധാങ്കാരാങ്കുശോജ്വലായേ നമഃ. ഓം മനോരൂപേക്ഷു കോദണ്ഡായേ നമഃ. ഓം പഞ്ചതന്മാത്രയേകായേ നമഃ. ഓം നിജാരുണ പ്രഭാപൂരമജ്ജബ്രഹ്മാണ്ഡമണ്ഡലായേ നമഃ. ഓം ചെമ്പകാശോക പുന്നാഗ സുഗന്ധികലസൽക്കജായേ നമഃ. ഓം ഗുരുവിന്ദമണിശ്രേണി കനൽ കോടീരമണ്ഡിതായേ നമഃ. ഓം അഷ്ടമീ ചന്ദ്ര വിരാജാതളികസ്ഥലശോഭിതായേ നമഃ. ഓം മുഖചന്ദ്ര കളങ്കാഭാമൃഗനാഭിവിശേഷകായേ നമഃ. ഓം വദനസ്മര മംഗല്യ ഗ്രഹധോരണജില്ലിയായേ നമഃ. ഓം വക്രലക്ഷ്മീ പരിവാഹ ചലന്മീനാഭലോചനായേ നമഃ. ഓം ചമ്പക പുഷ്പാഭാനാസാദണ്ഡ വിരാജിതായേ നമഃ. ഓം താരാകാന്തി തിരസ്കാരി നാസാഭരണ ഭാസുരായേ നമഃ. ഓം കദംബ മഞ്ജരി ക്ലുപ്ത കർണപൂര മനോഹരായേ നമഃ. ഓം താടങ്കയുഗളീഭൂത തപനോടുപമണ്ഡലായേ. ഓം പത്മരാഗശിലാദർശ പരിഭാവി കപോല ഭൂവേ നമഃ. ഓം നവവിദ്രുത ബിംബശ്രീനിക്യാരലിതനച്ഛദായേ നമഃ. ഓം ശുദ്ധവിദ്യാങ്കുരാകാര ദ്വിജപങ്കുരിയോജ്വലായേ നമഃ. ഓം കർപ്പൂര വീടികാമോദ സമാകർഷ ദിഗന്ധരായേ നമഃ. ഓം നിജസല്ലാഭ മാധുര്യ വിനർഭർത്തിരഗച്ഛിഭ്യേ നമഃ. ഓം മന്ദസ്മിത പ്രഭാപൂര മജ്ജസ്കാമേശമസായേ നമഃ. ഓം കാമേശബദ്ധമാംഗല്യ സൂത്രശോഭിതഗന്ധരായേ നമഃ. ഓം കനകാംഗത കേയൂര കമനീയരന്വിതായേ നമഃ. ഓം രത്നൈഗ്രൈവേയ ചിന്താകാലോലമുക്ത ഫലാന്വിതായേ നമഃ. ഓം കാമേശ്വര പ്രേമ രത്നമണിഭൃവണസ്തന്യേ നമഃ.
ഓം നാഭ്യാലവാലരോമാളി ലതാബലകുജദ്വയേ നമ. ഓം ലക്ഷരോമലധാര സമുന്നേയ മധ്യമായേ നമ. ഓം സ്ഥലഭാരദളന്മധ്യ പട്ടബദ്ധവലിത്രയായേ നമ. ഓം അരുണാരുണ കൗസുംഭവപ്രഭാസുൽക്കണീതട്യേ നമ. ഓം രത്നകിങ്കിണികാരമ്യരസനാദാമഭൂഷിതായേ നമ. ഓം കാമീസജ്ഞാതൗഭാഗ്യമാർദ്ദവോരുദ്വയാന്വിതായേ നമ. ഓം മാണിക്യമകുടാകാര ജാനുദ്വയ വിരാജിതായേ നമ. ഓം ഇന്ദ്രഗുപരിക്ഷിപ്ത സ്മരദൂണാഭജംഗികായേ നമ. ഓം ഗൂഢഗുൽഭായേ നമ. ഓം കൂർമ്മഭ്രഷ്ടജയിഷ്ണു പ്രപദാന്വിതായേ നമ. ഓം നഗദീതി സംജന്ന നമജ്ജനതമോ ഗുണായേ നമ. ഓം പദദ്വയ പ്രഭാജാല പരാകൃത തരോരുഹായേ നമ. ഓം ജാനമണിമഞ്ജീര മണ്ഡിത ശ്രീ പദാംബുജായേ നമ. ഓം മരാളി മന്ദഗമനായേ നമ. ഓം മഹാലാവണ്യസേവധായേ നമ. ഓം സർവാരുണായേ നമ. ഓം അനവധ്യാംഗേ നമ. ഓം സർവാഭരണഭൂഷിതായേ നമ. ഓം ശിവാകാമീശ്വരാംഗസ്ഥായേ നമ. ഓം ശിവായേ നമ. ഓം സ്വാധീനവല്ലഭായേ നമ. ഓം സുമേരുമധ്യസ്ഥസ്ഥായേ നമ. ഓം ശ്രീമന്നഗരനായികായേ നമ. ഓം ചിന്താമണിഗ്രഹാന്തസ്ഥായേ നമ. ഓം മഹാപത്മമാവി സംസ്ഥായേ നമ. ഓം കദംബവനവാസിന്യേ നമ. ഓം സുധാസാഗരമധ്യസ്ഥായേ നമ. ഓം കാമാക്ഷി നമ. ഓം കാപദായിന്യേ നമ. ഓം ദേവർഷിഗണസംഘാതസ്തൂയമാനാത്മവൈഭവായേ നമ. ഓം ഭണ്ഡാസുരവധോദുക്തശക്തിസേനാ സമന്വിതായേ നമ. ഓം സമ്പൽക്കരി സമാരൂഢ സിന്ധൂരവ്രജസേവിതായേ നമ. ഓം അശ്വാരൂഢാധിഷ്ഠിതശ്വകോടികോടി വിരാവൃതായേ നമ. ഓം ചക്രരാജരധാരൂഢ സർവായുധ പരിഷ്കൃതായേ നമ. ചക്രരധാരൂഢ മന്ത്രിണീ പരിസേവിതായേ നമ. ഓം ഗിരിചക്രരധാരൂഢ ദണ്ഡനാഥ പുരസ്കൃതായേ നമ. ഓം ജ്വാലാമാലിനികാംക്ഷിപ്ത വന്യപ്രാകാരമധ്യകായേ നമ. ഓം ഭണ്ഡസൈന്യവധോദ്യുക്ത ശക്തി വിക്രമഹർഷിതായേ നമ. ഓം നിത്യാപരാക്രമാടോപനിരീക്ഷണ സമുത്സുകായേ നമ. ഓം ഭണ്ഡപുത്രവധോദ്യുക്ത ബാലാവിക്രമനന്ദിതായേ നമ. ഓം മന്ത്രിണ്യംബാ വിരചിതാവിശങ്കവദോഷിതായേ നമ. ഓം വിശുക്രപ്രാണഹരണവാരാഹി വീര്യനന്ദിതേ നമ. ഓം കാമീശ്വരമുഖാലോകകൽപ്പിത ശ്രീഗണേശ്വരായേ നമ. ഓം മഹാഗണേശ നിർഭിന്ന വിഘ്നയന്ത്രപ്രഹർഷായേ നമ. ഓം ഭണ്ഡാസുരേന്ദ്ര നിർമുക്ത ശസ്ത്രപ്രത്യസ്തവർഷിണ്യേ നമ. ഓം കരാഞ്ജലി നവോൽപ്പന്ന നാരായണ ദശാത്യേ നമ. ഓം മഹാപാശുപദാസ്ത്രജ്ഞർ നിർദഗ്ധാസുര സൈന്യകായേ നമ. ഓം കാമീശ്വരസ നിർദഗ്ധ സഭണ്ഡാസുരശുകായേ നമ. ഓം ബ്രഹ്മോപേന്ദ്ര മഹേന്ദ്രാദിദേവ സംസുര വൈഭവായേ നമ. ഓം ഹരനേത്രാന്തി സംദഗ്ധ കാമ സഞ്ജീവനൌഷധയേ നമ. ഓം ശ്രീമദ്വാഗ്ഭവഗൂഢേയ സ്വരൂപമുഖ പങ്കജായേ നമ. ഓം കണ്ഠാതകരിപര്യൻ മധ്യഗൂഢ സ്വരൂപിണ്യേ നമ. ഓം ശക്തിഗൂഢയതാപന്യഗത്യതോ ഭാഗധാരിണ്യേ നമ. ഓം മൂലമന്ത്രാത്മികായേ നമ. ഓം മൂലഗൂഢത്രയകളേപരായേ നമ. ഓം ഗുണാമവേഗരതിയായേ നമ. ഓം ഗുണസങ്കേതപാലിന്യേ നമ. ഓം ഗുണാംഗനായേ നമ. ഓം ഗുണാന്തത്തായേ നമ. ഓം ഗൗലിന്യേ നമ. ഓം കുലയോഗിന്യേ നമ. ഓം അകുലായേ നമ. ഓം സമയാന്തരത്തായേ നമ. ഓം സമയാചാരതൽപരായേ നമ. ഓം മൂലാധാരേയ നിലയായേ നമ. ഓം ബ്രഹ്മഗ്രന്ഥി വിവേദിന്യേ നമ. ഓം മണിപൂരാന്തരുതിരായേ നമ.
ഓം വിഷ്ണുഗ്രന്ഥി വിഭേദിന്യേ നമഃ ഓം അജ്ഞാതക്രാന്തരാളസ്ഥായേ നമഃ ഓം രുദ്രഗ്രന്ഥി വിഭേദിന്യേ നമഃ ഓം സഹസ്രാരാംബുജാരൂഢായേ നമഃ ഓം സുധാസാരവിവർഷിന്യേ നമഃ ഓം തടില്ലത സമരുച്ചേ നമഃ ഓം ഷട്ചക്രോപരി സംസ്ഥിതായേ നമഃ ഓം മഹാശക്തേ നമഃ ഓം വിസന്തു ദ്വിസദന്തുതനീയത്തെ നമഃ ഓം ഭവാന്യേ നമഃ ഓം ഭാവനാഗമ്യായേ നമഃ ഓം ഭവാരണ്യകുടാരിയായേ നമഃ ഓം ഭദ്രപ്രിയായേ നമഃ ഭദ്രമൂർത്തേ നമഃ ഓം ഭക്തസൗഭാഗ്യദായിന്യൈ നമഃ ഓം ഭക്തപ്രിയായേ നമഃ ഓം ഭക്തിഗമ്യായേ നമഃ ഓം ഭക്തവേ നമഃ ഓം ഭക്തിവശ്യായേ നമഃ ഓം ശാംഭവ്യേ നമഃ ഓം ശാരദാരാധ്യായേ നമഃ ഓം സർവാണ്യേ നമഃ ഓം സർമ്മദായേ നമഃ ഓം ശാങ്കര്യേ നമഃ ഓം ശ്രീകര്യേ നമഃ ഓം സാധ്വേ നമഃ ഓം ശരത്ചന്ദ്രനിവാരണായേ നമഃ ഓം സാധോദരേ നമഃ ഓം ശാന്തിമത്തേ നമഃ ഓം നിരാധാരായേ നമഃ ഓം നിരഞ്ജനായേ നമഃ ഓം നിർലേപായേ നമഃ ഓം നിർമ്മലായേ നമഃ ഓം നിത്യായേ നമഃ ഓം നിരാകാരായേ നമഃ ഓം നിരാകുലായേ നമഃ ഓം നിർഗുണായേ നമഃ ഓം നിഷ്കളയേ നമഃ ഓം ശാന്തായേ നമഃ ഓം നിഷ്കാമായേ നമഃ ഓം നിരുപപ്ലവായേ നമഃ ഓം നിത്യമുക്തായേ നമഃ ഓം നിർവികാരായേ നമഃ ഓം നിഷ്പ്രപഞ്ചായേ നമഃ ഓം നിരാശ്രയായേ നമഃ ഓം നിത്യശുദ്ധായേ നമഃ ഓം നിത്യബുദ്ധായേ നമഃ ഓം നിരവധ്യായേ നമഃ ഓം നിരന്തരായേ നമഃ ഓം നിഷ്കാരണായേ നമഃ ഓം നിഷ്കളങ്കായേ നമഃ ഓം നിരുപാധയേ നമഃ ഓം നിരീശായേ നമഃ ഓം നീരാകായേ നമഃ ഓം രാഗമദനായേ നമഃ ഓം നിർമ്മദായേ നമഃ ഓം മദനാശിന്യേ നമഃ ഓം നിശ്ചിന്തായേ നമഃ ഓം നിരഹങ്കാരായേ നമഃ ഓം നിർമോഹായേ നമഃ ഓം മോഹനാശിന്യേ നമഃ ഓം നിർമ്മമായേ നമഃ ഓം മമദാഹന്ദ്രേ നമഃ ഓം നിഷഭായേ നമഃ ഓം പാപനാശിന്യേ നമഃ ഓം നിഷ്ക്രോധായേ നമഃ ഓം ക്രോധസമന്യേ നമഃ ഓം നിർലോഭായേ നമഃ ഓം ലോകനാശിന്യേ നമഃ ഓം നിസംശയായേ നമഃ ഓം സംശയജ്ഞേ നമഃ ഓം നിർഭവായേ നമഃ ഓം ഭവനാശിന്യേ നമഃ ഓം നിർവികൽപ്പായേ നമഃ ഓം നിർബാധായേ നമഃ ഓം നിർഭേദായേ നമഃ ഓം ഭേദനാശിന്യേ നമഃ ഓം നിർനാശായേ നമഃ ഓം മൃത്യുമദന്യേ നമഃ ഓം നിത്യയായേ നമഃ ഓം നിത്യവിഗ്രഹായേ നമഃ നിസ്തുരായേ നമഃ ഓം നീലതീരായേ നമഃ ഓം നിരഭയാനിരഭായേ നമഃ ഓം നിരത്യായേ നമഃ ഓം ദുർലഭായേ നമഃ ഓം ദുർഗമായേ നമഃ ഓം ദുർഗായേ നമഃ ഓം ദുഃഖഹന്ത്രേ നമഃ ഓം സുഖപ്രദായേ നമഃ ഓം ദുഷ്ടദൂരായേ നമഃ ഓം ദുരാചാരസമന്യേ നമഃ ഓം ദോഷവർജിതായേ നമഃ ഓം സർവജ്ഞായേ നമഃ ഓം സാന്ദ്രകരുണായേ നമഃ ഓം സമാനാധികവർജിതായേ നമഃ ഓം സർവശക്തിമയേ നമഃ ഓം സർവമംഗളായേ നമഃ ഓം സർഗരിപ്രദായേ നമഃ ഓം സർവേശ്വരേ നമഃ ഓം സർവേ സർവമയേ നമഃ ഓം സർവമന്ത്രസ്വരുണ്യേ നമഃ ഓം സർവയന്ത്രാത്മികായേ നമഃ ഓം സർവതന്ത്രരൂപായേ നമഃ ഓം മനോന്മന്യേ നമഃ ഓം മഹേശ്വരേ നമഃ ഓം മഹാദേവേ നമഃ ഓം മഹാലക്ഷ്മേ നമഃ ഓം മൃഡപ്രിയായേ നമഃ ഓം മഹാരൂപായേ നമഃ ഓം മഹാപൂജ്യായേ നമഃ ഓം മഹാപാദകനാശിന്യ നമഃ ഓം മഹാമായായേ നമഃ ഓം മഹാമത്വായേ നമഃ ഓം മഹാശക്തേ നമഃ ഓം മഹാരഥേ നമഃ ഓം മഹാഭോഗായേ നമഃ ഓം ഐശ്വര്യായേ നമഃ ഓം മഹാവീര്യായേ നമഃ ഓം മഹാബലായേ നമഃ ഓം മഹാബുദ്ധ്യേ നമഃ ഓം മഹാസിദ്ധേ നമഃ ഓം മഹായോഗീശ്വരേശ്വരേ നമഃ ഓം മഹാതന്ത്രായേ നമഃ ഓം മഹാമന്ത്രായേ നമഃ ഓം മഹായന്ത്രായേ നമഃ ഓം മഹാസനായേ നമഃ ഓം മഹായാഗക്രമാധ്യായേ നമഃ ഓം മഹാഭൈരവഭൂഷിതായേ നമഃ ഓം മഹേശ്വര മഹാകൽപ മഹാദാണ്ഡവസാക്ഷിണ്യേ നമഃ ഓം മഹാരാമേശ മഹിഷേ നമഃ ഓം മഹാദ്രവിഡസുന്ദരേ നമഃ ഓം ചതുഷ്ടുപദാരാധ്യായേ നമഃ
ഓം ചതുഷ്ടികരാമയേ നമ ഓം മഹാചതുഷ്ടികയോഗിനീ ഗണസേവിതായേ നമ ഓം മനുവിദ്യായേ നമ ഓം ചന്ദ്രവിദ്യായേ നമ ഓം ചന്ദ്രമണ്ഡലമധ്യയായേ നമ ഓം ചാരുരൂപായേ നമ ഓം ചാരുഹാസായേ നമ ഓം ചാരുചന്ദ്രകരാധരായേ നമ ഓം ചരാചരജയന്നാഥായേ നമ ഓം ചക്രരാജനികേതനായേ നമ ഓം പാർവത്യേ നമ ഓം പത്മനയനായേ നമ ഓം പത്മരാഗ സമപ്രഭായേ നമ ഓം പഞ്ചപ്രധാനാസീനായേ നമ ഓം പഞ്ചബ്രഹ്മസ്വരൂപിണ്യേ നമ ഓം ചിന്മയേ നമ ഓം പരമാനന്ദായേ നമ ഓം വിജ്ഞാനഘനരൂപിണ്യേ നമ ഓം ധ്യാനധ്യാവൃദ്ധ്യേയ രൂപായേ നമ ഓം ധർമാധർമ്മ വിവർജിതായേ നമ ഓം വിശ്വരൂപായേ നമ ഓം ജാഗരണ്യേ നമ ഓം സ്വബന്ധേ നമ ഓം തൈജസാത്മികായേ നമ ഓം സ്വത്തായേ നമ ഓം പ്രജ്ഞാത്മികായേ നമ ഓം തുര്യായേ നമ ഓം സർവാവസ്ഥാർജിതായേ നമ ഓം സൃഷ്ടികർത്രേ നമ ഓം ബ്രഹ്മരൂപായേ നമ ഓം ഗോത്രേ നമ ഓം ഗോവിന്ദരൂപിണ്യേ നമ ഓം സംഹാരിണ്യേ നമ ഓം രുദ്രരൂപായേ നമ ഓം തിരോധാനയനേ നമ ഓം ഈശ്വര്യേ നമ ഓം സദാശിവായേ നമ ഓം അനുഗ്രഹായേ നമ ഓം പഞ്ചകൃത്യപരായണായേ നമ ഓം ഭാനുമണ്ഡല മധ്യസ്ഥായേ നമ ഓം ഭൈരവ്യേ നമ ഓം ഭഗവാനിന്യേ നമ ഓം പത്മാസനായേ നമ ഓം ഭഗവദ്യേ നമ ഓം പത്മനാഭ സഹോദര്യേ നമ ഓം ഉന്മേഷ നിമിഷോൽപ്പന്ന വിപന്ന ഭുവനാവല്യേ നമ ഓം സഹസ്രശീർഷവദനായേ നമ ഓം സഹസ്രാക്ഷേ നമ ഓം സഹസ്രപദേ നമ ഓം ബ്രഹ്മവേദജനന്യേ നമ ഓം നാസമവിദായിന്യേ നമ ഓം നിജാജ്ഞാരൂപനിഗമായേ നമ ഓം പുണ്യപുണ്യഫലപ്രദായേ നമ ഓം ശ്രുതിസീമന്ത സിന്ദൂരീകൃതപാദാബ്ജദൂളികായേ നമ ഓം സകരാഗ സന്തോഷശുദ്ധി സദ്ഗുണമുക്തികായേ നമ ഓം പുരുഷാർത്ഥപ്രദായേ നമ ഓം പുരായേ നമ ഓം ഭോഗിന്യേ നമ ഓം ഭുവനേശ്വരേ നമ ഓം അംബികായേ നമ ഓം അനാദിനുതനായേ നമ ഓം ഹരിബ്രഹ്മേ സേവിതായേ നമ ഓം നാരായണ്യേ നമ ഓം നാദരൂപായേ നമ ഓം നാമരൂപ വിവർജിതായേ നമ ഓം ഹേങ്കാരേ നമ ഓം ഹേമധ്യേ നമ ഓം ഹൃദ്യായേ നമ ഓം ഹേയോപാലയ വർജിതായേ നമ ഓം രാജരാജാർച്ചിതായേ നമ ഓം രാജ്യേ നമ ഓം രമ്യായേ നമ ഓം രാജീവലോചനായേ നമ ഓം രഞ്ജിന്യേ നമ ഓം രമണ്യേ നമ ഓം രസ്യായേ നമ ഓം രണക്കിങ്കിണി മേഖലായേ നമ ഓം രമായേ നമ ഓം രാഘേന്ദ്രവദനായേ നമ ഓം രതിരൂപായേ നമ ഓം രതിപ്രിയായേ നമ ഓം രക്ഷകരേ നമ ഓം രാക്ഷസജ്ഞേ നമ ഓം രാമായേ നമ ഓം രമണലംബരായേ നമ ഓം കാമ്യായേ നമ ഓം കാമകലായായേ നമ ഓം കദംബകുസുമപ്രിയായേ നമ ഓം കല്യാണ്യേ നമ ഓം ജഗദീകന്ധായേ നമ ഓം കരുണാരസസാഗരായേ നമ ഓം ധാവത്യേ നമ ഓം കലാലാപായേ നമ ഓം കാന്തായേ നമ ഓം കാദംബരിപ്രിയായേ നമ ഓം വരദായേ നമ ഓം വാമനയനായേ നമ ഓം വാരുണീമതവിഹ്വലായേ നമ ഓം വിശ്വാധികായേ നമ ഓം വേദ്യവേദ്യാവേദവിദ്യായേ നമ ഓം വിന്ധ്യാജലനിവാസിന്യേ നമ ഓം വിധാത്രേ നമ ഓം വേദജനന്യേ നമ ഓം വിഷ്ണുമായായേ നമ ഓം വിലാസിന്യേ നമ ഓം ക്ഷേത്രരൂപായേ നമ ഓം ക്ഷേത്രേശേ നമ ഓം ക്ഷേത്രജ്ഞപാലിന്യേ നമ ഓം ക്ഷയവൃത്തിവിനിർമുക്തായേ നമ ഓം ക്ഷേത്രപാലസമർച്ചിതായേ നമ ഓം വിജയായേ നമ ഓം വിമലായേ നമ ഓം വന്ദ്യായേ നമ ഓം വന്ദാരുജനവത്സരായേ നമ ഓം വാഗ്വാദിന്യേ നമ ഓം വാമകേശേ നമ ഓം വന്യമണ്ഡലവാസിന്യേ നമ ഓം ഭക്തിമൽക്കൽപ്പലരികായേ നമ ഓം പശുഭാഷ വിമോചിന്യേ നമ ഓം സംഹൃതാശേഷഭാഷാണ്ഡായേ നമ
ഓം സദാചാര പ്രവർത്തികായ നമ ഓം താപത്രയാഗ്നി സംതപ്ത സമാഹാദര ചന്ദ്രികായ നമ ഓം തരുണ്യേ നമ ഓം താപസാരാധ്യായ നമ ഓം തനുമധ്യായ നമ ഓം തമോവഹായ നമ ഓം ചിത്തേ നമ ഓം പദലക്ഷാർത്ഥായ നമ ഓം ചിദേകര സ്വരൂപിണ്യേ നമ ഓം സ്വാത്മാനന്ദമേ മൂല ബ്രഹ്മജ്ഞാനന്ദ സംവിത്തേ നമ ഓം പരായ നമ ഓം പ്രത്യക്ഷരൂപായ നമ ഓം പശ്യന്തേ നമ ഓം പരദേവതായ നമ ഓം മധ്യമായ നമ ഓം വൈഖരീരൂപായ നമ ഓം ഭക്തമാനസംസിയായ നമ ഓം കാമേശ്വര പ്രാണാഢ്യേ നമ ഓം കൃതജ്ഞായ നമ ഓം കാമപൂജിതായ നമ ഓം ശൃംഗാരരസ സമ്പൂർണായ നമ ഓം ജയായ നമ ഓം ജാലന്ധരസ്ഥിതായ നമ ഓം ഓഢ്യാപീഠ നിലയായ നമ ഓം ബിന്ദുമണ്ഡലവാസിന്യേ നമ ഓം രഹോയായ ക്രമാരാധ്യായ നമ ഓം രഹസർപ്പണവർത്തിതായ നമ ഓം സദ്യപ്രസാദിന്യേ നമ ഓം വിശ്വസാക്ഷിന്യേ നമ ഓം സാക്ഷിവർജിതായ നമ ഓം ഷഡംഗദേവതായുക്തായ നമ ഓം ഷഡ്ഗുണപരിമുരിതായ നമ ഓം നിത്യകൃഷ്ണായ നമ ഓം നിരുപമായ നമ ഓം നിർവാണസുഖരായിന്യേ നമ ഓം നിത്യാഷോഡശികാരൂപായ നമ ഓം ശ്രീകണ്ഠാർത്ഥരീരിന്യേ നമ ഓം പ്രഭാവത്യേ നമ ഓം പ്രഭാപൂരായ നമ ഓം പ്രസിദ്ധായ നമ ഓം പരമേശ്വരേ നമ ഓം മൂലപ്രകൃതേ നമ ഓം അവ്യക്തായ നമ ഓം വ്യക്താവ്യക്ത സ്വരൂപിന്യേ നമ ഓം വ്യാപിന്യേ നമ ഓം വീടാകാരായ നമ ഓം വിദ്യാവിദ്യ സ്വരൂപിന്യേ നമ ഓം മഹാകാമേശ നയന കുമരാഹ്ലാദ കൗമുദ്യേ നമ ഓം ഭക്തകാർദ്ധമോദ്ഭാനു ഓം ഭക്തകാർദ്ധമോദ്ഭാനുമർഭാനു സന്ദേ നമ ഓം ശിവദൂതേ നമ ഓം ശിവാരാധ്യായ നമ ഓം ശിവമൂർത്തേ നമ ഓം ശിവങ്കര്യേ നമ ഓം ശിവപ്രിയായ നമ ഓം ശിവായ നമ ഓം ശിഷ്ടേഷ്ടായ നമ ഓം ശിഷ്ടപൂജിതായ നമ ഓം അപ്രമേയായ നമ ഓം സ്വപ്രകാശായ നമ ഓം മനോവാചമഗോചരായ നമ ഓം ചിത്ശക്തേ നമ ഓം ചേതനാരൂപായ നമ ഓം ജഡശക്തേ നമ ഓം ജഡാത്മികായ നമ ഓം ഗായത്രേ നമ ഓം വ്യാഹൃത്യേ നമ ഓം സന്ധ്യായ നമ ഓം ദ്വിജവൃന്ദ നിഷേവിതായ നമ ഓം തത്വാസനായ നമ ഓം തസ്മൈ നമ ഓം തുഭ്യേ നമ ഓം ഐഹേ നമ ഓം പഞ്ചകോശാന്തരസ്ഥിതായ നമ ഓം നിസീവമഹിന്യേ നമ ഓം നിത്യലോകനായ നമ ഓം മതശാലിന്യേ നമ ഓം മതഭൂമിരക്താക്ഷേ നമ ഓം മതഭാരലഗന്ധഭേ നമ ഓം ചന്ദ്രദ്രവദിഗ്ധാംഗേ നമ ഓം കുസുമപ്രിയായ നമ ഓം കുശലായ നമ ഓം കോമളാകാരായ നമ ഓം ഗുരുകുലായ നമ ഓം കുലേശ്വരേ നമ കുലകുണ്ടാരയായ നമ ഓം കൗളമാർഗതൽപല സേവിതായ നമ ഓം കുമാരാഗണനാളാംബായ നമ ഓം ദുഷ്ടേ നമ ഓം പ്രേ നമ ഓം മത്തേ നമ ഓം ധൃത്തേ നമ ഓം ശാന്തേ നമ ഓം സ്വസ്തിമത്തേ നമ ഓം കാന്തേ നമ ഓം നന്ദിന്യേ നമ ഓം വിഘ്നനാശിന്യേ നമ ഓം തേജോവത്തേ നമ ഓം ധൃനയനായ നമ ഓം ലോലാക്ഷീകാമരൂപിന്യേ നമ ഓം മാലിന്യേ നമ ഓം ഹംസിന്യേ നമ ഓം പ്രേ നമ ഓം മലയാജലവാസിന്യേ നമ ഓം സുമുഖേ നമ ഓം നളിന്യേ നമ ഓം സുഭ്രുവേ നമ ഓം ശോഭനായ നമ ഓം സുരനായികായ നമ ഓം കാളകണ്ഠേ നമ ഓം കാന്തിമത്യേ നമ ഓം ശോഭിന്യേ നമ ഓം സൂക്ഷ്മരൂപിണ്യേ നമ ഓം വജ്രേശ്വരേ നമ ഓം വാമദേവ്യേ നമ ഓം വൈവസ്താവിവർജിതായ നമ ഓം സിദ്ധേശ്വരേ നമ ഓം സിദ്ധവിദ്യായ നമ ഓം സിദ്ധമാത്രേ നമ ഓം യശസ്വിനേ നമ ഓം വിശുദ്ധിചക്രനിലയേ നമ ഓം ആരക്തവർണായ നമ ഓം ത്രിലോചനായ നമ ഓം ഖഡ്ഗാംഗാദിപ്രഹരണായ നമ ഓം വദനേയസമന്വിതായ നമ ഓം പായസാന്യപ്രിയായ നമ ഓം തക്സായ നമ ഓം പശുലോകഭയങ്കരേ നമ ഓം അമൃതാദിമഹാശക്തി സംവൃതായ നമ ഓം ഡാകിനീശ്വരേ നമ ഓം അഹജ്ജനിലയായ നമ ഓം ശ്യാമാഭായ നമ ഓം വദനദ്വയായ നമ ഓം ദർശോജ്ജലായ നമ ഓം അക്ഷമാലാധിതരായ നമ ഓം രുധിരസായ നമ
ഓം കാളരാത്രിയാദിശക്തിഭാവൃതായേ നമ. ഓം സിദ്ധോദന പ്രീതപദനപ്രിയായേ നമ. ഓം മഹാവീരേന്ദ്രവരയേ നമ. ഓം രാഗിന്യംബസ്വരൂപിണ്യേ നമ. ഓം മണിപൂരാജ്യനിലയായേ നമ. ഓം മധുലത്രയ സംയുരായേ നമ. ഓം വജ്രാധികായുധോവേദായ നമ. ഓം ഡാമര്യാധിവിരാവൃതായേ നമ. ഓം രക്തവർണായേ നമ. ഓം മാംസനിഷ്ഠായേ നമ. 500 നാമം കംപ്ലീറ്റ് ആയി. ആർക്കെങ്കിലും ഇരിക്കുന്നതിന് വേദനയൊക്കെ ഉണ്ടെങ്കിൽ 1 മിനിറ്റ് കണ്ടിന്യൂ ചെയ്തൊരു പോകാൻ കുഴപ്പമില്ല. ഓം ഗൂഢാന്നപ്രീതമനസേ നമ. ഓം സമസ്ത ഭക്ത സുഖദായേ നമ. ഓം ലാഹിന്യംബസ്വരൂപിണ്യേ നമ. ഓം സ്വാധിഷ്ഠാനമംബുജഗദായേ നമ. ഓം ചക്ഷത്രമനോഹരായേ നമ. ഓം ശൂലാധ്യായുധ സമ്പന്നായേ നമ. ഓം പീതവർണായേ നമ. ഓം അധികർവിതായേ നമ. ഓം മേധോനിഷ്ഠേ നമ. ഓം മധുപ്രിയായേ നമ. ഓം ബന്ധന്യാദിസമന്വിതായേ നമ. ഓം ബദ്ധ്യന്നാസക്തഹൃദയായേ നമ. ഓം ഹാഗിനീരൂപകാരുണ്യേ നമ. ഓം മൂലാധാരാംബുജാരൂഢായേ നമ. ഓം പഞ്ചവക്രായേ നമ. ഓം അസ്ഥി സംസ്ഥായേ നമ. ഓം അന്ധസാദി പ്രഹരണായ നമ. ഓം മരുദാദി നിഷേവിതായേ നമ. ഓം ഉദ്ബോധനാസക്തചിത്തായേ നമ. ഓം സാഗിന്യംബസ്വരൂപിണ്യേ നമ. ഓം അജ്ഞാചക്രാതിലയായേ നമ. ഓം ശുക്ലവർണായേ നമ. ഓം ഷടാനനായേ നമ. ഓം അജ്ഞാസംസ്ഥായേ നമ. ഓം ഹംസവദീ മുഖ്യശക്തിസമന്വിതായേ നമ. ഓം ഹരിദ്രാനേയരസിയായേ നമ. ഓം ഹാഗിനീരൂപധാരിണ്യേ നമ. ഓം സഹസ്രദളപത്മസ്ഥായേ നമ. ഓം രൂപവർണോപശോഭിതായേ നമ. ഓം സർവായുധധരായേ നമ. ഓം ശുക്ലസംസ്ഥിതായേ നമ. ഓം സർവഭൗമുഖ്യേ നമ. ഓം സർവേദനപ്രീതചിത്തായേ നമ. ഓം യാഗിന്യംബസ്വരൂപിണ്യേ നമ. ഓം സ്വാഹായേ നമ. ഓം സ്വാധ്യായേ നമ. ഓം അമൃത്യേ നമ. ഓം മേധായേ നമ. ഓം ശ്രുത്യേ നമ. ഓം സ്മൃത്യേ നമ. ഓം അനുത്തമായേ നമ. ഓം പുണ്യകീർത്തേ നമ. ഓം പുണ്യലഭ്യായേ നമ. ഓം പുണ്യശ്രവണകനായേ നമ. ഓം പുലോമജാക്ഷിതായേ നമ. ഓം ബന്ധമോജിന്യേ നമ. ഓം ബർഭരാളകായേ നമ. ഓം വിമർശരൂപിണ്യേ നമ. ഓം വിദ്യായേ നമ. ഓം വേദാദി ജഗൽപ്രസുവേ നമ. ഓം സർവവ്യാധി പ്രശമന്യേ നമ. ഓം സർവമൃത്യുനിവാരിണ്യേ നമ. ഓം അഗ്രഗണ്യായേ നമ. ഓം അജിന്യരൂപായേ നമ. ഓം കലികൽമശനാശിന്യേ നമ. ഓം കാത്യായന്യേ നമ. ഓം കാലഹന്ത്രേ നമ. ഓം കമലാക്ഷനിഷേവിതായേ നമ. ഓം താംബൂലപൂരിതമുഖ്യേ നമ. ഓം ദാരുമീ കുസുമപ്രഭായേ നമ. ഓം മൃഗാക്ഷേ നമ. ഓം മോഹിന്യേ നമ. ഓം മുഖ്യായേ നമ. ഓം മൃഡാന്യേ നമ. ഓം മിത്രരൂപിണ്യേ നമ. ഓം നിത്യവൃത്തായേ നമ. ഓം ഭക്തിനിധേ നമ. ഓം നിയന്ത്രേ നമ. ഓം നീലേശ്വരേ നമ. ഓം മൈത്രാദിവാസനാരഭ്യായേ നമ. ഓം മഹാപ്രളയ സാക്ഷിന്യേ നമ. ഓം പശക്തേ നമ. ഓം പരാനിഷ്ഠായേ നമ. ഓം പ്രജ്ഞാനകരരൂപിണ്യേ നമ. ഓം മാധ്വീപാനലസായാഹി നമ. ഓം മത്തയേ നമ. ഓം മാതൃകാവർണരൂപിണ്യേ നമ. ഓം മഹാകൈലാസനിലയായേ നമ. ഓം മൃണാളമൃദോല്ലതായേ നമ. ഓം മഹനീയായേ നമ. ഓം ദയാമൂർത്തേ നമ. ഓം മഹാസാമ്രാജ്യശാലിന്യേ നമ. ഓം ആത്മവിദ്യായേ നമ. ഓം മഹാവിദ്യായേ നമ. ഓം ശ്രീവിദ്യായേ നമ. ഓം കാമേശസേവിതായേ നമ. ഓം ശ്രീഷോഡശാക്ഷരീ വിദ്യായേ നമ. ഓം ത്രികുടായേ നമ. ഓം ത്രികോടികായേ നമ. ഓം കടാക്ഷി കിങ്കരീഭൂത കമലാകോടി സേവിതായേ നമ. ഓം ശിരസ്ഥിതായേ നമ. ഓം ചന്ദ്രനിഭേ നമ. ഓം ഭാരസ്ഥായേ നമ. ഓം ഇന്ദ്രവനുപ്രഭായേ നമ. ഓം ഹൃദയസ്ഥായേ നമ. ഓം രവിപ്രഖ്യായേ നമ. ഓം ത്രികോണരദീപികായേ നമ. ഓം ദാക്ഷായന്യേ നമ. ഓം ദൈത്യഹന്ത്രേ നമ. ഓം ദക്ഷയജ്ഞവിനാശിന്യേ നമ. ഓം ധരാംധോളിതദീർഘാക്ഷേ നമ. ഓം ധരഹാസോജ്വലന്മുഖ്യേ നമ.
ഓം ഗുരുമൂർത്തയേ നമ ഓം ഗുണനിധയേ നമ ഓം ഗോമാത്രേ നമ ഓം ഗുഹജന്മഭുവേ നമ ഓം ദേവീശേ നമ ഓം ദണ്ഡനിധിസ്ഥായേ നമ ഓം ദഗരാകാശരൂപിണ്യേ നമ ഓം പ്രതിഭന്മുഖ്യരാന്തസ്ഥിതിമണ്ഡലപൂജിതായേ നമ ഓം കലാത്മികായേ നമ ഓം കലാനാഥായേ നമ ഓം കാവ്യാലാഭവിനോദിന്യേ നമ ഓം സജമരരമാവാണി സവ്യദക്ഷിണസേവിതായേ നമ ഓം ആദിശക്തേ നമ ഓം അമേയായേ നമ ഓം ആത്മയേ നമ ഓം പരമായേ നമ ഓം പാവനാകൃതേ നമ ഓം അനേകകോടി ബ്രഹ്മാണ്ഡജനന്യേ നമ ഓം ദിവ്യവിഗ്രഹായേ നമ ഓം ക്ലീംകാരേ നമ ഓം കേവലായേ നമ ഓം ഗുഹ്യായേ നമ ഓം കൈവല്യപദദായിന്യേ നമ ഓം ത്രിപുരായേ നമ ഓം ത്രിജഗദ്വന്ദ്യായേ നമ ഓം ത്രിമൂർത്തേ നമ ഓം ത്രിരേശ്വരേ നമ ഓം ധൃക്ഷരേ നമ ഓം ദിവ്യഗന്ധാധ്യായേ നമ ഓം സിന്ദൂരതിലകാഞ്ചിതായേ നമ ഓം ഉമായേ നമ ഓം ശൈലേന്ദ്രധയായേ നമ ഓം ഗൗരേ നമ ഓം ഗന്ധർവസേലിതായേ നമ ഓം വിശ്വഗർഭായേ നമ ഓം സ്വർണഗർഭായേ നമ ഓം അവരദായേ നമ ഓം വാഗിരീശ്വരേ നമ ഓം ജ്ഞാനഗമ്യായേ നമ ഓം അവരിച്ഛേദ്യായേ നമ ഓം ജ്ഞാനദായേ നമ ഓം ജ്ഞാനവിഗ്രഹായേ നമ ഓം സർവവേദാന്ത സംവേദ്യായേ നമ ഓം സത്യാനന്ദ സ്വരൂപിണ്യേ നമ ഓം ലോകമുദ്രാദായേ നമ ഓം ലീലാക്ലുബ്ധ ബ്രഹ്മാണ്ഡ മണ്ഡലായേ നമ ഓം അദൃശ്യായേ നമ ഓം ദൃശ്യരഹിതായേ നമ ഓം വിജ്ഞാത്രേ നമ ഓം വിദ്യവർജിതായേ നമ ഓം യോഗിന്യേ നമ ഓം യോഗദായേ നമ ഓം യോഗ്യായേ നമ ഓം യോഗാനന്ദായേ നമ ഓം യുഗന്ധരായേ നമ ഓം ഇച്ഛാശക്തി ജ്ഞാനശക്തി ക്രിയാശക്തി സ്വരൂപിണ്യേ നമ ഓം സർവാധാരായേ നമ ഓം സുപ്രതിഷ്ഠായേ നമ ഓം സർവദ്രുവധാരിണ്യേ നമ ഓം അഷ്ടമൂർത്തേ നമ ഓം അജാദ്രേ നമ ഓം ലോകയാത്രാവിധായിന്യേ നമ ഓം ഏകാകിന്യേ നമ ഓം ഭൗമരൂപായേ നമ ഓം നിർദ്വൈതായേ നമ ഓം ദ്വൈതവർജിതായേ നമ ഓം അന്നദായേ നമ ഓം വസുദായേ നമ ഓം വൃദ്ധായേ നമ ഓം ബ്രഹ്മാത്മേയ സ്വരൂപിണ്യേ നമ ഓം ബൃഹൃഭ്രേ നമ ഓം ബ്രഹ്മണ്യേ നമ ബ്രഹ്മേ നമ ഓം ബ്രഹ്മാനന്ദായേ നമ ഓം ബലിപ്രിയായേ നമ ഓം ഭാഷാരൂപായേ നമ ഓം ബൃഹസ്ഥാനായേ നമ ഓം ഭാവാഭാവിവർജിതായേ നമ ഓം സുഖാരാധ്യായേ നമ ഓം ശുഭഗതേ നമ ഓം ശോഭനാസുരഭാഗത്തേ നമ ഓം രാജരാജേശ്വരേ നമ ഓം രാജ്യദായിന്യേ നമ ഓം രാജ്യവല്ലഭായേ നമ ഓം രാജൽകൃതായേ നമ ഓം രാജപീഠനിവേശിതനിജാശ്രിതായേ നമ ഓം രാജ്യലക്ഷ്മീ നമ ഓം ഘോഷനാഥായേ നമ ഓം ചതുരംഗബലേശ്വരേ നമ ഓം സാമ്രാജ്യദായിന്യേ നമ ഓം സത്യസന്ധായേ നമ ഓം സാഗരികലായേ നമ ഓം ദീക്ഷിതായേ നമ ഓം നിത്യസമന്യേ നമ ഓം സർവലോകവശങ്കരേ നമ ഓം സർവാർദ്ധരാത്രേ നമ ഓം സാവിത്രേ നമ ഓം സച്ചിദാനന്ദരൂപിണ്യേ നമ ഓം ദോഷകാലപരിച്ഛിന്നായേ നമ ഓം സർവകായേ നമ ഓം സർവമോഹിന്യേ നമ ഓം സരസ്വതേ നമ ഓം ശാസ്ത്രമയേ നമ ഓം ഗുഹാംബായേ നമ ഓം ഗുഹ്യരൂപിണ്യേ നമ ഓം സർവോപാധി വിനിർമുക്തായേ നമ ഓം സദാശിവപരിവൃതായേ നമ ഓം സമ്പ്രദായേശ്വരേ നമ ഓം സാധുനേ നമ ഓം യേ നമ ഓം ഗുരുമണ്ഡലരൂപിണ്യേ നമ ഓം ഗുരുസീർണായേ നമ ഓം ഭഗാരാധ്യായേ നമ ഓം മായായേ നമ ഓം മധുമത്യേ നമ ഓം മഹേ നമ ഓം ഗണാംബായേ നമ ഓം ഗുരുരാരാധ്യായേ നമ ഓം ഗോമളാംഗേ നമ ഓം ഗുരുപയേ നമ ഓം സൗന്ദ്രായേ നമ ഓം സർവതന്ത്രേശേ നമ ഓം ദക്ഷിണാമൂർത്തിരൂപിണ്യേ നമ ഓം സനകാദിസമാരാധ്യായേ നമ ഓം ശിവജ്ഞാനപായിന്യേ നമ ഓം ശിർഗരായേ നമ ഓം ആനന്ദകലികായേ നമ ഓം പ്രേമരൂപായേ നമ ഓം ത്രയംബകേ നമ ഓം നാമപാരായണ പ്രീതായേ നമ ഓം നന്ദവിദ്യായേ നമ ഓം നടേശ്വരേ നമ ഓം വിദ്യാജഗദധിഷ്ഠാനായേ നമ ഓം മുക്തിദായേ നമ ഓം മുക്തിരൂപിണ്യേ നമ ഓം ലാസ്യയായേ നമ
ഓം ലേഖയേ നമ ഓം രജ്ഞായേ നമ ഓം രംഭാവി വന്നിതായേ നമ ഓം ഭവതാവസുധാവൃഷ്ടേ നമ ഓം പാവാരണ്യവാനരായേ നമ ഓം ദൗർഭാഗ്യപീഠവാദൂരായേ നമ ഓം ജടാധ്വാന്തര വിപ്രഭായേ നമ ഓം ഭാഗ്യാഭ്യചന്ദ്രികായേ നമ ഓം ഭക്തചിത്തകി കനാഹനായേ നമ ഓം രാഘവർവരജംഭോളായേ നമ ഓം മൃത്യുധാരി കുടാരികായേ നമ ഓം മഹേശ്വരേ നമ ഓം മഹാകാളേ നമ മഹാഗ്രാസായേ നമ ഓം മഹേശനായേ നമ ഓം അവർണായേ നമ ഓം ചണ്ഡികായേ നമ ഓം ചണ്ഡമുണ്ടാസുര നിഷേധിന്യേ നമ ഓം ചരാക്ഷരാത്മികായേ ഓം സർവലോകസേ നമ ഓം വിശ്വകാരുണ്യേ നമ ഓം ത്രിവർഗരാത്രേ നമ ഓം ശുഭകായേ നമ ഓം ത്രംബകായേ നമ ഓം ത്രിഗുണാത്മികായേ നമ ഓം ശോഭവർഗരായേ നമ ഓം ശുദ്ധായേ നമ ഓം ജപാദുഷ്പനിഭാഗൃത്തേ നമ ഓം ഓജോപത്തേ നമ ഓം ദുരിതരായേ നമ ഓം യജ്ഞരൂപായേ നമ ഓം പൃഥിവരായേ നമ ഓം ദുരാരാധ്യായേ നമ ഓം ദുരാദർശായേ നമ ഓം ഭാരതീകുസുമപ്രിയായേ നമ ഓം മഹത്യേ നമ ഓം വീരായേ നമ ഓം മന്ദാരകുസുമപ്രിയായേ നമ ഓം വീരാരാധ്യായേ നമ ഓം വിരാട്രൂപായേ നമ ഓം വിരജസേ നമ ഓം വിശ്വതോമുഖി ഓം പ്രതിഗ്ലോ ഓം പ്രത്യഗ്രൂപായേ നമ ഓം പരാകാശായേ നമ ഓം പ്രാണരായേ നമ ഓം പ്രാണരൂപിണ്യേ നമ ഓം മാർത്താണ്ഡഭൈരവാരാധ്യായേ നമ ഓം മന്ത്രിന്യന്യസ്യ രാജഗുരേ നമ ഓം ത്രിപുരേശ്വരേ നമ ഓം ജയസേനായേ നമ ഓം നൃസ്തൈഗുണ്യായേ നമ ഓം പരാവരായേ നമ ഓം സത്യജ്ഞാനാനന്ദരൂപായേ നമ ഓം നാമരസ്യപരായണായേ നമ ഓം കബർദിന്യേ നമ ഓം കലാമാരായേ നമ ഓം കാമവിഹേ നമ ഓം കാമരൂപിണ്യേ നമ ഓം കലാനിധേ നമ ഓം കാര്യകരായേ നമ ഓം രസജ്ഞായേ നമ ഓം രസസേവധേ നമ ഓം പുഷ്ടായേ ഓം പുരാതനായേ നമ ഓം വിദ്യായേ നമ ഓം പുഷ്കരായേ നമ ഓം പുഷ്കരേക്ഷണായേ നമ ഓം പരസ്മൈ യോനിഷേ നമ ഓം പരസ്മൈ ധന്യേ ഓം പരമണവേ നമ ഓം പരാൽപരായ നമ ഓം പാശഹസ്തായേ നമ ഓം പാശചന്ദ്രേ നമ ഓം പരമന്ത്രി വിബോധിന്യേ നമ ഓം മൂർത്തയേ നമ ഓം അമൂർത്തയേ നമ ഓം അമൃത്ര ഓം അനിത്യതൃപ്തായേ നമ ഓം മുനിമാനസവംസികായേ നമ ഓം തീവ്രതായേ നമ ഓം സത്യരൂപായേ നമ ഓം സർവാന്തര്യാമിന്യേ നമ ഓം സത്യേ നമ ഓം ബ്രഹ്മണ്യേ നമ ഓം ബ്രഹ്മണേ നമ ഓം ജനന്യേ നമ ഓം ബഹുരൂപായേ നമ ഓം ബുധാർച്ചിതായേ നമ ഓം പ്രസവത്രേ നമ ഓം പ്രചണ്ഡാജ്ഞേ നമ ഓം ആജ്ഞായേ ഓം പ്രതിഷ്ഠായേ നമ ഓം പ്രകടാകൃത്തേ നമ ഓം പ്രാണേശ്വരേ നമ ഓം പ്രാണദാത്രേ നമ ഓം പഞ്ചാശപീഠരൂപിണ്യേ നമ ഓം വിശൃംഗായേ നമ ഓം വിവിക്തസ്ഥായേ നമ ഓം വീരമാത്രേ നമ ഓം വീരപ്രസുരേ നമ ഓം മുകുന്ദായേ നമ ഓം മുക്തിനിലയായേ നമ ഓം മൂലവിഗ്രഹരൂപിണ്യേ നമ ഓം ഭാവജ്ഞായേ നമ ഓം ഭവരോഗജ്ഞേ നമ ഓം ഭവചക്രപ്രവർത്തിന്യേ നമ ഓം ഛന്ദസാരായേ നമ ഓം ശാസ്ത്രസാരായേ നമ ഓം മന്ത്രസാരായേ നമ ഓം തലോധരേ നമ ഓം ഉദാരകീർത്തയേ നമ ഓം ഉത്തമ വൈഭവായേ നമ ഓം വർണ്ണരൂപിണ്യേ നമ ഓം ജന്മമൃത്യുജരാതപ്തജന വിശ്രാന്തിദായിന്യേ നമ ഓം സർവതോ നിഷദുർഗുഷ്ടായേ നമ ഓം ശാദീതകലാത്മികായേ നമ ഓം ഗംഭീരായേ നമ ഓം ഗഗനാന്തത്തായേ നമ ഓം ഗർവിതായേ നമ ഓം ഗാനലോലുവായേ നമ ഓം കനാരഹിതായേ നമ ഓം കാഷ്ടായേ നമ ഓം അകാന്തായേ നമ ഓം കാന്താർത്ഥ വിഗ്രഹായേ നമ ഓം കാര്യകാരണ നിർമുക്തായേ നമ പാപകേളിതലങ്കിതായേ നമ ഓം കനൽക്കനകതാടങ്കായേ നമ ഓം ലീലാവിഗ്രഹകാരുണ്യേ നമ ഓം അജായേ നമ ഓം ക്ഷയവിനിർമുക്തായേ നമ ഓം മുഗ്ധായേ നമ ഓം ക്ഷിപ്രപ്രസാദിന്യേ നമ ഓം അന്തർമുഖ സമാരാധ്യായേ നമ ഓം ബഹിർമുഖ സുദുർലഭായേ നമ ഓം ധ്രയേ നമ ഓം ത്രിവർഗനിലയായേ നമ ഓം ധ്രസ്തായേ നമ ഓം ത്രിപുരമാലിന്യേ നമ ഓം നിരാമയായേ നമ ഓം നിരംബായേ നമ ഓം സ്വാത്മാരാമായേ നമ ഓം സുധാതൃപ്യേ നമ ഓം സംസാരഭംഗനിർമഗ്ന സമുദ്ധരണ ബന്ധിയായേ നമ ഓം യജ്ഞപ്രിയായേ നമ ഓം യജ്ഞകർത്രേ നമ ഓം യജമാന സ്വരൂപിന്യേ നമ
ഓം ധർമ്മധാരായേ നമ. ഓം ധനാധ്യയേ നമ. ഓം ധനധാന്യ വിവർദ്ധിന്യേ നമ. ഓം വിപ്രപ്രിയായേ നമ. ഓം വിപ്രരൂപായേ നമ. ഓം വിശ്വഭ്രമണകാരിണ്യേ നമ. ഓം വിശ്വാസായേ നമ. ഓം വിദ്രുമാഭായേ നമ. ഓം വൈഷ്ണവ്യേ നമ. ഓം വിഷ്ണുരൂപിണ്യേ നമ. ഓം അയോനിയേ നമ. ഓം യോനിനിലയായേ നമ. ഓം ഗൂഢസ്ഥായേ നമ. ഓം ഗുണരൂപിണ്യേ നമ. ഓം വീരഗോഷ്ഠിപ്രിയായേ നമ. ഓം വീരായേ നമ. ഓം നൈഷ്കർമ്മ്യായേ നമ. ഓം നാദരൂപിണ്യേ നമ. ഓം വിജ്ഞാനഗണനായേ നമ. ഓം ഗല്യായേ നമ. ഓം വിദഗ്ധായേ നമ. ഓം ബൈന്ദവാസനായേ നമ. ഓം തത്വാലിയായേ നമ. ഓം തത്വമയേ നമ. ഓം തത്വസ്വരൂപിണ്യേ നമ. ഓം സാമഗാനപ്രിയായേ നമ. ഓം സൗമ്യായേ നമ. ഓം സദാശിവകുടുംബിന്യേ നമ. ഓം സൗവ്യമാർഗസ്ഥായേ നമ. ഓം സർവാധിവാരണ്യേ നമ. ഓം സ്വസ്ഥായേ നമ. ഓം സ്വഭാവമധുരായേ നമ. ഓം ധീരായേ നമ. ഓം ധീരസമർച്ചിതായേ നമ. ഓം ചൈതന്യസാരാധ്യായേ നമ. ഓം ചൈതന്യകുസുമപ്രിയായേ നമ. ഓം സദോദിതായേ നമ. ഓം സദാഭിഷ്ടായേ നമ. ഓം തരുണാദിത്യവാടരായേ നമ. ഓം ദക്ഷിണാരാധ്യായേ നമ. ഓം ദരസ്മേരമുഖംബുജായേ നമ. ഓം കൗളിനീകോലരായേ നമ. ഓം അനർഘ്യകൈവല്യപദദായിന്യേ നമ. ഓം സ്വപ്രിയായേ നമ. ഓം സ്തുതിമിത്തേ നമ. ഓം ശ്രുതി സംസ്കൃത വൈഭവായേ നമ. ഓം മനസ്വിന്യേ നമ. ഓം മനോവത്യേ നമ. ഓം മഹേശേ നമ. ഓം മംഗളാകൃതായേ നമ. ഓം വിശ്വമാത്രേ നമ. ഓം ജഗദ്ധാത്രേ നമ. ഓം വിശാലാക്ഷേ നമ. ഓം വിരാഗിണ്യേ നമ. ഓം പ്രഗൽഭായേ നമ. ഓം പരോദരായേ നമ. ഓം പരമോദായേ നമ. ഓം മനോമയേ നമ. ഓം വ്യോമകേശേ നമ. ഓം വിമാനസ്ഥായേ നമ. ഓം വജ്രിണ്യേ നമ. ഓം വാമശരേ നമ. ഓം പഞ്ചയജ്ഞപ്രിയായേ നമ. ഓം പഞ്ചപ്രേതമഞ്ജാതിശായിന്യേ നമ. ഓം പഞ്ചമ്യേ നമ. ഓം പഞ്ചഭൂതേശേ നമ. ഓം പഞ്ചസംഖ്യോപചാരിണ്യേ നമ. ഓം ശാശ്വതേ നമ. ഓം ശാശ്വതൈശ്വര്യായേ നമ. ഓം ശർമ്മദായേ നമ. ഓം ശംഭുമോഹിന്യേ നമ. ഓം ധരായേ നമ. ഓം ധരാലയേ നമ. ഓം ധന്യായേ നമ. ഓം ധർമ്മിണ്യേ നമ. ഓം ധർമ്മവർദ്ധിന്യേ നമ. ഓം ലോകാതീതായേ നമ. ഓം ഗുണാതീതായേ നമ. ഓം സാരീതായേ നമ. ഓം സമാത്മികായേ നമ. ഓം ഗന്ധോദകുസുമപ്രഖ്യായേ നമ. ഓം ബാലായേ നമ. ഓം ലീലാവിനോദിന്യേ നമ. ഓം സുമംഗല്യേ നമ. സുരേ നമ. ഓം സുഖസാധ്യായേ നമ. ഓം സുവാസിന്യേ നമ. ഓം സുവാസിന്യർച്ചന പ്രീതായേ നമ. ഓം ആശോഭനായേ നമ. ഓം ശുദ്ധമാനസായേ നമ. ഓം ബിന്ദുദർപ്പണ സന്തുഷ്ടായേ നമ. ഓം പൂർവജായേ നമ. ഓം ത്രിപുരാംബികായേ നമ. ഓം ദേശമുദ്രാസമാരാധ്യായേ നമ. ഓം ത്രിപുരാശ്രീ ശിവങ്കരേ നമ. ഓം ജ്ഞാനമുദ്രായേ നമ. ഓം ജ്ഞാനഗമ്യായേ നമ. ഓം ജ്ഞാനാജ്ഞായ സ്വരൂപിന്യേ നമ. ഓം യോനിമുദ്രായേ നമ. ഓം ത്രികണ്ഠേശ്വരേ നമ. ഓം ത്രിഗുണായേ നമ. ഓം അംബായേ നമ. ഓം ത്രികോണകായേ നമ. ഓം അനഘായേ നമ. ഓം അത്ഭുതചാരിത്രായൈ നമ. ഓം വാഞ്ഛിതപ്രദായിന്യൈ നമ. ഓം അഭ്യാസവിഷയജ്ഞാതായൈ നമ. ഓം അവ്യാജകരുണാമൂർത്തയേ നമ. ഓം അജ്ഞാനദ്വാന്തദീപികായൈ നമ. ഓം ആബാലഗോപവിദുരായൈ നമ. ഓം സർവാനുല്ലംഘ്യ ശാസനായൈ നമ. ഓം ശ്രീചക്രരാജനിലയായൈ നമ. ഓം ശ്രീമൽ ത്രിപുരസുന്ദര്यै നമ. ഓം ശ്രീം സ്വായൈ നമ. ഓം ശിവശക്തൈകരൂപിണ്यै നമ. ഓം ലളിതാംബികായൈ നമ. കയ്യിലുള്ള പുസ്തകമാണ്, എൻ്റെ കയ്യിലുള്ളതല്ല. അപ്പൊ എല്ലാവർക്കും അറിയാൻ സാധിക്കും. അത് ചൊല്ലി അദ്ദേഹം നട തുറക്കുന്നുണ്ട്. കർപ്പൂരം വളരെ സാവകാശം ധൃതി ഒന്നും പിടിച്ച് തീ ഒന്നും ഇതാക്കരുത്. കർപ്പൂരം അന്നേരം കത്തി. ദേവി ജയ ജയ നാരായണേ, ജയ മഹിഷാസുരമർദിനി ദേവി, ജയ ജയ കല്യാണി ദേവി, ജയ ജയ ജഗദംബേ, സംഗീതനൃത്ത പ്രിയേ ദേവി മംഗള
ജഗദംബേ കാമമോഹദുഃഖഹരി ദേവി കർമ്മ ബലദാത്രി കാഞ്ചി കാമാക്ഷി മധുര മീനാക്ഷി കാശി വിശാലാക്ഷി ദേവി ജയ ജയ ജഗദംബേ സൃഷ്ടി ജയകാരിണി ദേവി സർവൈശ്വര്യ ജഗതി ശ്രീചക്രധാരിണി ശ്രീചക്രവാസിനി കാരുണ്യഗാനകരി ദേവി ജയ ജയ ജഗദംബേ ദുർമതിനാശകിലേ ദേവി ധർമ്മ സാവരിയേ ചാമുണ്ടേശ്വരി ശ്രീ ജഗദീശ്വരി ദൈത്യ വിനാശകരി ദേവി ജയ ജയ ജഗദംബേ അന്നപൂർണേശ്വരിയേ ദേവി അഖിലാണ്ടേശ്വരിയേ ആദിനാദിനി ആദിവരാശക്തി അവതരണം ശരണം ദേവി ജയ ജയ ജഗദംബേ ജയ ജയ ജഗദംബേ ദേവി ജയ ജയ നാരായണേ ജയ മഹിഷാസുരമർദിനി ദേവി ജയ ജയ കല്യാണി ദേവി ജയ ജയ ജഗദംബേ ജയ ജയ ജഗദംബേ നാരായണ അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ